ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു വീഡിയോ. ഇബ്രു ബ്ലോഗർ. നിങ്ങൾക്ക് കുറച്ച് സൗണ്ട് ഉണ്ടായിരിക്കും, അപ്പോൾ സോറി. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് നമ്മളിവിടെ ചാടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ ചിക്കൻ ഗ്രില്ലറാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആദ്യം തന്നെ പെപ്പർ ഇട്ടേക്കാം. പിന്നെ പെപ്പർ ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടേക്കാം. മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേറെ ഒരു മസാല ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മഞ്ഞൾപ്പൊടി ഇട്ടേക്കാം. അത് കഴിഞ്ഞ് ആ മസാല കഴിഞ്ഞ് നമുക്കിനി ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നല്ലപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗരം മസാല ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്കിതിൽ കുറച്ച് കണ്ടിട്ടുണ്ടായിരിക്കുന്നു നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നേരെ മേലെ പോയി ഇനി ഗ്രില്ല് ചെയ്യണം. അപ്പോൾ ഗ്രില്ലിൻ്റെ ചൂണ്ട് അതൊക്കെ ഇടണം, അവരുടെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നേരെ മേലേക്ക് പോകാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആയിട്ടിട്ട ഒരു വാട്ടർമെലൺ വീഡിയോയിൽ എനിക്ക് 1K വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ താങ്ക്സ് ഫോർ സപ്പോർട്ടിങ്. നിങ്ങൾക്ക് കൊണ്ട് തന്നെ ഈ 1K അടിക്കുന്നത്. അപ്പോൾ താങ്ക്സ് ഫോർ സപ്പോർട്ടിങ്. അപ്പോൾ ഒരു വീഡിയോയിലും കൂടെ ആയിട്ടുണ്ട്. ഒരു പാട്ട് ടാൻ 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 അതൊക്കെ പറഞ്ഞ് അത് ഷോർട്സിൽ കാണാം. നിങ്ങൾ വേഗം പോയി നോക്കുന്നെങ്കിൽ നോക്കുക. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, 2 കോടിക്കും കേടിച്ച്. അപ്പോൾ ഇനി നമുക്ക് നേരെ മേളിലേക്ക് പോകാം. ഇനി നമുക്ക് നമുക്ക് ഇന്ന് ഫയർ ചെയ്തിട്ട് കുറച്ച് കോളൊക്കെ നമുക്കൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് തേങ്ങയുടെ വിറവൊക്കെ എടുത്തിട്ട് കത്തിച്ച് സെറ്റാക്കാം ഫ്രണ്ട്സ്. അപ്പോൾ കത്തിക്കുമ്പോൾ കാണാം. എടുത്തിരിക്കുന്ന ഗ്രില്ലെന്ന് വെച്ചാൽ ഈ ഓവനിലൊക്കെ ഉള്ള ഒരു ഗ്രില്ലാണ്. അത് നമ്മുടെ അടുത്തുള്ളൂ, കാണുന്നതായിരിക്കാം. ഇതാണ് നമ്മളെടുത്ത ഗ്രില്ല്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത ഗ്രില്ല്. ലൈറ്റിംഗ് പ്രോബ്ലം, അപ്പോൾ കുറച്ച് ലൈറ്റൊക്കെ പ്രോബ്ലം ഉണ്ടായിരിക്കും, അതുകൊണ്ട് സോറി. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം, ശരിക്കും വൈകുന്നേരമാണ് എല്ലാവരും ഗ്രില്ല് ചെയ്യുന്നത്, രാവിലെ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് സോറി ഫോർ ലൈറ്റ്. അപ്പോൾ നമുക്ക് ഈ രാത്രി ആകുമ്പോൾ അതിനേക്കാളും നല്ല ഇരുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ലൈറ്റിംഗ് ഒന്നും ഇല്ലായിരിക്കും. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിനി ഫയർ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ലൈറ്റ് വരുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളിത് തുറന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ ഇത്. അപ്പോൾ ഇനി കുറച്ച് ലൈറ്റ് കാണും. അപ്പോൾ രാത്രി ആകുമ്പോൾ ചിലപ്പോൾ ലൈറ്റ് കാണൂലായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഫയറിലേക്ക് പോകാം. പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി. സോ ഫാമിലി, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ പിന്നെയും വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇത് ചിക്കൻ നമുക്ക് അതിലിടാം. ഇങ്ങോട്ട് അപ്പോൾ അങ്ങോട്ടിടാം. ലെറ്റ്സ് ഗോ. അപ്പോൾ പിടിച്ചിരിക്കുന്നത് എൻ്റെ ചേട്ടനാണ്. ഒന്ന് കാണി, എൻ്റെ ചേട്ടനാണ് ഇട്ട് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ലെഗ് പീസ്, ചെറിയൊരു ലെഗ് പീസ്. ഇത് എവിടത്തെ ലെഗ് പീസാണ്? കാലാണെന്ന് തോന്നുന്നു അല്ലേ? കാൽ ലെഗ് പീസ് എടുത്ത് കഴിക്കാൻ നല്ല ചൂടാണ്. അപ്പോൾ ഫസ്റ്റ് ഭയങ്കര ഹീറ്റ്. പിന്നെ ഒരു ചെറിയ ഒരു ചത സൈഡിലുള്ള എടുക്കുക. അമ്മേ അമ്മേ, അയ്യോ അയ്യോ വലിച്ചിട. പതുക്കട പതുക്കട പതുക്കെ. ഓ നോ, നമ്മുടെ ഒരു ചിക്കൻ പോയി. സാല ഫ്രണ്ട്സ്, എടുത്ത് കഴിക്കാനും പറ്റില്ല, എന്ന് വെച്ചാൽ അത് കടിയാവും. ഓനോ ലെഗ് പീസ് കുറച്ചും കൂടെ നല്ലപോലെ വേറെ നടുക്കുക. നല്ല ഹീറ്റാണ്, നല്ല ഹീറ്റാണ്. ഈ പ്ലേറ്റുള്ള കാലി കൈ കഴുകിട്ടില്ല. നമുക്ക് കറികടി ചെയ്യുന്നതിന് കൈ കഴുകുമ്പോൾ കാണിച്ചു. അവിടെയാണ് നമ്മുടെ പൈപ്പൊക്കെ ഇരിക്കുന്നത്, തുണിയൊക്കെ വിരിച്ചിട്ടിരിക്കുന്നത്, അലങ്കാരമായി. അപ്പോൾ ഇവിടെ ഒരു പൈപ്പുണ്ട്, ഇവിടെ നിന്നാണ് നമ്മൾ കൈ കഴുകുന്നത്. ഇവിടെയാണ് നമ്മൾ ടാങ്ക് ഇരിക്കുന്നത്, ഇവിടെ നിന്നാണ് നമ്മുടെ വെള്ളം വരുന്നത്. തുണി
ഇവിടെയാണ് നമ്മുടെ ടാങ്ക് ഇരിക്കുന്നത് കാണിച്ചത്. ഇവിടെയാണ് നമ്മുടെ ടാങ്ക്. ഇതിനാണ് ഇവിടെ നമുക്ക് അപ്പുറത്ത് നിന്ന് വെള്ളം വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ നമുക്കിനി ടെലിപ്പോർട്ട് ആവാം. അപ്പോൾ 3, 2, 1. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് ഫൈനലി. നമ്മുടെ ഇവിടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കാണാം, ചിക്കൻ കുറച്ച് നേരം കഴിഞ്ഞ് കാണാം. ഓക്കെ, ചിക്കൻ റെഡി ആകുമ്പോൾ അപ്പോൾ നമ്മുടെ ഈ ഗ്രില്ലഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അവിടെ എൻ്റെ ചേട്ടൻ രാവിലെ അവരുടെ കൂട്ടുകാരനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചോ എൻ്റെ ചേട്ടൻ ഇവിടെ ഇത് വീഡിയോ കോൾ ചെയ്യാണ്. അപ്പോൾ ഇവരെയാണ് വീഡിയോ. നിന്റെ മുഖം ഒന്ന് കാണിച്ചിട്ട് ക്ലിയർ ആയിട്ട്. നല്ല ലൈറ്റുള്ള സ്ഥലത്ത് പോടാ. ഇവരെയാണ് ഇവൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ചേട്ടന്. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ നമ്മൾ ഫൈനലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലെഗ് പീസൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ. പൊളിയായിരിക്കും. അപ്പോൾ ഇനി ചേട്ടൻ കൂടെ വരട്ടെ. വാ ഇവിടെ വെച്ചോ മതി. സോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ലൈറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് രാത്രി ഉണ്ട്. അവിടെ വെച്ചോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഞാൻ തന്നെ കഴിച്ചു നോക്കാം. ഇത് നേരത്തെ ബീഫ് പോലെയല്ല, കറക്റ്റ് അതിൻ്റെ നിങ്ങളെ നോക്കൂ. സീരിയസ് ആയിട്ട് വേണം, നല്ല ഉണ്ട് സത്യമായിട്ട്. നല്ല എരി. വാവ്, അടിപൊളി ഫ്രണ്ട്സ്. കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര. ടാറ്റാ ബൈ ബൈ, സീ യു, ടേക്ക് കെയർ ഫ്രം ഇബ്രു വ്ലോഗർ ഫാമിലി. അപ്പോൾ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഫൈനലി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലൈറ്റ്. സോ ഫ്രണ്ട്സ്, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന്